Hello friends, welcome to 𝙑𝙬𝙬𝙬 channel. സ്വാഗതം. എൻ്റെ പേര് അജയ്. അപ്പോൾ എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ മീൻ്റെ ഷവോമിയുടെ റീചാർജബിൾ ആയിട്ടുള്ള ടയർ ഇൻഫ്ലേറ്റർ ആണ്. നമ്മൾ കുറച്ച് പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് രോഹിത് ഞാൻ നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആക്ച്വലി അറേഞ്ച് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും ഇത് ഇറങ്ങിയിട്ട് ആക്ച്വലി ഒരു 2-3 കൊല്ലമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പുതിയ മോഡലൊന്നും ഇറക്കുന്നില്ല എന്നാണ് ഞാൻ കേട്ടത്. പക്ഷേ ഇതും അതുപോലെ തന്നെ ഇതും പ്രൊഡക്ഷൻ നിർത്താൻ പോകുന്ന അങ്ങനെ ഒരു ന്യൂസ് ഞാൻ കാര്യങ്ങളും കേട്ടിട്ടുണ്ടായിരുന്നു. വെച്ചാൽ ഇത് അവൈലബിലിറ്റി കുറച്ച് ഇഷ്യൂ ആണ്. പക്ഷേ നമുക്കിതിൻ്റെ ഇഷ്ടം പോലെ എന്താ പറയുക ഒരു ഓൾട്ടർനേറ്റീവ്സ് ഇഷ്ടം പോലെ ഇറക്കുന്നുണ്ട്. പ്രോട്ടോണിക്സിൻ്റെയും വേറെ ബ്രാൻഡൊക്കെ കമ്പനിയുടെയും ഞാൻ കുറേ ഇതേ മോഡലായിട്ട് സെയിം സ്പെസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ശരിക്കും ഈ റീചാർജബിൾ ടയർ ഇൻഫ്ലേറ്റർ ആകുമ്പോൾ കുറച്ചും കൂടി ഈസി ആണല്ലോ. നമുക്ക് പോർട്ടബിളായിട്ട് കൊണ്ടുനടക്കാം, റീചാർജ് ചെയ്തിട്ട് കൊണ്ടുനടക്കാം. നമ്മുടെ എന്താ പറയുക സിഗരറ്റിലേക്ക് കുത്തൊന്നും വേണ്ട, ഈസി ആയിട്ട് നമുക്ക് ടയർ നിറയ്ക്കാം എയർ കൊണ്ട്. അപ്പോൾ ഇത് ആക്ച്വലി നമ്മുടെ കാറിനും ബൈക്കിൻ്റെയും സ്കൂട്ടറിൻ്റെയും ടയറിനൊക്കെ കോമ്പാറ്റബിൾ ആണോ അതോ നിറയ്ക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. എന്താ വെച്ചാൽ ഇതിൻ്റെ സംഭവം കണ്ടോ നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ എടുത്ത് നോക്കിയിട്ടുണ്ടോ നമ്മൾ ടെസ്റ്റ് ചെയ്തതിൻ്റെ സാധനം ഇത്ര ഉള്ളതുകൊണ്ടോ. അപ്പോൾ ഇത്രയും ചെറിയൊരു സാധനം, അതും 2000 mAh ബാറ്ററിയുടെ ഇതിന് ബില്ല് വരുന്നത്. അപ്പോൾ ഇത്രയും ചെറിയൊരു സാധനം നമ്മുടെ ആംബുലൻസ് കൊണ്ട് ഇത്രയും ചെറിയൊരു സാധനം നമ്മുടെ ശരിക്കും ടയറിലേക്ക് നിറയ്ക്കാൻ പറ്റുമെന്ന് നമുക്ക് എന്തെങ്കിലും ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇതിന് പ്രൈസ് വരുന്നത് 2999 രൂപയാണ്. ഇപ്പോൾ പ്രൈസ് വരുന്നത് ശരിക്കും MRP 4000 സംതിങ് 4499 ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ബെസ്റ്റ് ബൈ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലാണ്, താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് പോയിട്ട് വാങ്ങിക്കുക. അതുപോലെ തന്നെ പ്രോട്ടോണിക്സിനെയും ബാക്കിയുള്ള ഇതിൻ്റെ കുറച്ച് ഓൾട്ടർനേറ്റീവ്സ് ഞാൻ ഇടുന്നുണ്ട്. സെയിം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ഇതിന് ഞാൻ ചെറുതായിട്ട് സർവീസ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി നോക്കിക്കഴിഞ്ഞാൽ ടോപ്പ് നോച്ച് ക്വാളിറ്റി തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ പിടിക്കണമെന്നറിയാം. ഇതിൻ്റെ ഒരു ഓവറോൾ റിവ്യൂ നമ്മളെന്തായാലും ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഒരു മെറ്റൽ ഫിനിഷിംഗ് ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. പക്ഷേ അലോയ് ഫിനിഷിംഗ് ആണെന്ന് തോന്നുന്നത് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് ആണ്, അധികം ഭയങ്കര വെയിറ്റ് ഒന്നും ഞാൻ പറയില്ല. പിന്നെ നമുക്കിവിടെ മുകളിലായിട്ടൊരു വയറിങ് നമ്മുടെ എയർ കയറ്റുന്ന സംഭവമുണ്ട്. നമുക്ക് ഓൺ ഓഫ് ഒക്കെ നമുക്കിത് ഊരിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഓൺ ആവും, നിങ്ങൾക്ക് ഇവിടെ കാണുന്നതായിരിക്കും. ഇപ്പോൾ പിന്നെ ഫ്രണ്ടിലൊരു വൈറ്റ് LED ഡിസ്പ്ലേ വരുന്നുണ്ട്. നമുക്ക് 4 മോഡുകൾ വരുന്നുണ്ട്. നമുക്ക് Type C ചാർജിങ് ആണ് വരുന്നത് താഴെയായിട്ട്. അപ്പോൾ ഇതിൻ്റെ ബോക്സിൽ ഇതിൻ്റെ കുറച്ച് സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇതിലുണ്ടോ. പ്രീസെറ്റ് പ്രഷേഴ്സ് ഉണ്ട് ഇതിൽ. Type C ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. 2000 mAh ലിഥിയം ബാറ്ററി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ശരിക്കും ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 5 വാട്ടിൻ്റെ 2 ആംപിയറിൻ്റെ ചാർജറാണ് ശരിക്കും ഉപയോഗിക്കുന്നത് ചാർജ് ചെയ്യട്ടെ. അപ്പോൾ ചാർജ് ചെയ്യാൻ ഞാൻ നോക്കിയപ്പോൾ ആക്ച്വലി ഒരു 2 to 3 hour വരുന്നുണ്ട് ചാർജിങ് ഫുൾ ചാർജ് ആവാൻ. കൺട്രി ഓഫ് ഒറിജിൻ ചൈന സംഭവങ്ങളൊക്കെ തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ചാനൽ പുതിയ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഒക്കെ മറക്കണ്ട. ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്ക് ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തൊന്ന് ചെക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആമസോണിൻ്റെ സ്റ്റോർ ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടെ കാണാനായിരിക്കും നമ്മുടെ ചാനലിൻ്റെ പേജ് ആമസോണിൽ തുടങ്ങിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ആമസോൺ പർച്ചേസിങ് കുറച്ചുകൂടി എളുപ്പമാക്കുന്ന ഒരു വെബ്സൈറ്റിലേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അതുപോലെ തന്നെ ഗീവ് വീഡിയോസ് കാണാത്തവർ പോയി കാണാം. TWSും ഹെഡ്ഫോൺസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, കാണാത്തവർ ഫുൾ കാണുക. നമ്മുടെ റൂൾസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ നമ്മുടെ വീഡിയോസിൽ തന്നെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ലാസ്റ്റായിട്ട് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സൈഡ് പോയി കണ്ടുപിടിക്കുക എന്നുള്ളത് എല്ലാ ലേറ്റസ്റ്റ് സാധനങ്ങളാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ എന്നെ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് ഫോളോ ചെയ്യാനും മറക്കണ്ട. നിങ്ങൾക്ക് അതിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീട്ടിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ഷവോമിയുടെ നമ്മുടെ ബോക്സ് നമ്മൾ കാണുന്നത് നമ്മുടെ റീചാർജബിൾ ആയിട്ടുള്ള ടയർ ഇൻഫ്ലേറ്ററിൻ്റെ ബോക്സ് നമ്മൾ നേരത്തെ കാണിച്ചാൽ ബോക്സ് ഉണ്ട്, അതാണ് ഈ ബോക്സ് കാണുന്നത്. അപ്പോൾ അതൊരു പാക്കേജിംഗ് എന്ന് പറയുന്നത് ബോക്സ് എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ ഷവോമിയുടെ എല്ലാത്തിൻ്റെയും ബോക്സ് പോലെ തന്നെ ഒരു ഓറഞ്ച് ബ്ലാക്ക് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു ബോക്സ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബോക്സ് ജസ്റ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം എന്തായാലും. അപ്പോൾ ഫ്രണ്ട് സൈഡിലായിട്ട് തന്നെ ഷവോമിയുടെ ബ്രാൻഡിങ് മീൻ്റെ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. ഷവോമി പോർട്ടബിൾ ഇലക്ട്രിക് എയർ കംപ്രസർ 1S അതിൻ്റെ മോഡൽ കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രഷർ ഡിസ്പ്ലേ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രീസെറ്റ് പ്രഷർ നമുക്ക് ഉണ്ട്. അതുപോലെ തന്നെ Type C ചാർജിങ് പോർട്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. 2000 mAh ബിൽഡിംഗ് ലിഥിയം ബാറ്ററി വരുന്നുണ്ടെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പടം കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് നമുക്ക് ഷവോമി പോർട്ടബിൾ ഇലക്ട്രിക് എയർ കംപ്രസർ 1S കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലായിട്ട് നമുക്ക് ഞാൻ ഒന്ന് അടുത്ത് കാണിച്ചു തരാം. എയർ കംപ്രസർ പ്രൊഡക്റ്റ് നെയിം, പ്രൊഡക്റ്റ് കോഡ്, അതുപോലെ തന്നെ ഇതിൽ എന്തൊക്കെയുണ്ട്. എയർ കംപ്രസർ ഉണ്ട്, യൂസർ മാനുവലുണ്ട്, 2 അഡാപ്റ്റേഴ്സ് ഉണ്ട്, ചാർജിങ് കേബിൾ ഉണ്ട്, ഒരു പോച്ച് ഉണ്ടെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. MRP 4499 രൂപയാണ്. ഞാൻ എന്തായാലും എൻ്റെ ബെസ്റ്റ് ബൈ ലിങ്ക് നമുക്ക് കൊടുക്കാം. 2999 രൂപയാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ എന്തായാലും ബെസ്റ്റ് ബൈ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, താല്പര്യമായിട്ട് പോയിട്ട് വാങ്ങിക്കാം. റേറ്റഡ് ഇൻപുട്ട് വരുന്നത് 5 watt 2 ആംപിയർ ആണ്. നമുക്ക് എന്തായാലും ഇതിൻ്റെ ഒരു പ്രഷർ വാല്യൂ കാര്യങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. മാനുഫാക്ചർഡ് ബൈ ഷയാമി എന്നൊരു ബ്രാൻഡാണ് ഇത് ഉണ്ടാക്കിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇമ്പോർട്ടഡ് ബൈ ഷയോമി ആണ്. മന്ദാൻ ചൈന സംഭവങ്ങൾ തന്നെയാണ്. മന്ദാൻ ഇയർ ഓഫ് ഇമ്പോർട്ട് 2021 അപ്പോൾ ഇത് ആക്ച്വലി നമ്മൾ സീലൊക്കെ പൊട്ടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഓപ്പൺ ചെയ്യാം. എനിക്ക് തോന്നുന്നത് ചാർജിങ് കുറച്ച് ചെയ്യേണ്ട വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇത് കുറച്ച് ഔട്ട് ഓഫ് സ്റ്റോക്ക് ഇഷ്യൂ കുറവുകളൊക്കെ ഉണ്ട് കേട്ടോ, എന്നിട്ട് കിട്ടാൻ കുറച്ച് പാടാണ്.
അപ്പോൾ നമുക്ക് എന്തൊക്കെ ഉണ്ട് നോക്കാം ബോക്സിൽ. അത്യാവശ്യം ചെറിയൊരു വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബോക്സിലാണ്. അത് ഇവരുടെ പാക്കേജിങ് ഒക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. നമ്മുടെ ഞാൻ പണ്ട് ഷവോമിയുടെ നമ്മുടെ എന്താ പറയുക ട്രിമ്മർ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതേ ടൈപ്പ് തന്നെയാണ് ഇതിൻ്റെയും ബോക്സും കാര്യങ്ങളൊക്കെ. അതും ഇതുപോലത്തെ പാക്കേജിങ് തന്നെയായിരുന്നു. പിന്നെ ഇത് ഭയങ്കര ചെറുതാണ്, അതാണ് ഒരു അട്രാക്ഷൻ വരുന്നത്. ഒരു യൂസർ മാനുവൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഡിറ്റക്ഷൻ എയർ പ്രഷർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഒരു എന്താ പറയുക ടയർ ഇൻഫ്ലേറ്റർ കുട്ടി സാധനം, ശരിക്കൊരു നമ്മുടെ ഒരു പവർ ബാങ്കിൻ്റെ പോലെ ഉണ്ട്. പക്ഷേ തടി അത്യാവശ്യം നല്ല സൈസ് തടിയുണ്ട്, വാണിയും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. പിന്നെ ഇതിലെന്താ ഉള്ളത് നോക്കി നോക്കാം. നമുക്കൊരു പൗച്ചുണ്ട്, ചെറിയൊരു പൗച്ചുണ്ട്, നല്ല ക്വാളിറ്റി പൗച്ചാണ്. പിന്നെ നമുക്കൊരു ചാർജിങ് കേബിളുണ്ട്, നമുക്കൊരു അഡാപ്റ്ററും ഉണ്ട്. ഒരു അഡാപ്റ്റർ തന്നെ ഉള്ളൂ. പിന്നെ നമുക്കൊരു ചാർജിങ് കേബിൾ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നോർമലായിട്ടുള്ള അഡാപ്റ്റർ ബാക്കി എല്ലാവർക്കും വർക്ക് ചെയ്യാനാണ് സാധ്യത. അപ്പോൾ നമ്മുടെ പുതിയൊരു ഐറ്റമാണ് കണ്ടത്, നമ്മുടെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ എൻ്റെ ഒരു ഓവറോൾ റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഫ്രണ്ടിൽ സ്ക്രീൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ജോയ്സ്റ്റിക്ക് പോലത്തെ പ്ലസ് മൈനസ് നമുക്ക് മോഡ് മാറ്റാനുള്ളതും ലൈറ്റിൻ്റെ കത്തിക്കാനുള്ളതൊക്കെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് എയർ വെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്, ഈ സൈഡ് എയർ വെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെയായിട്ട് നമുക്ക് ചാർജിങ് പോർട്ട് വരുന്ന ഇവിടെയാണ്, ഇൻഡിക്കേറ്റർ വരുന്ന അവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചാർജിങ്ങിൻ്റെ നമ്മുടെ ടൈപ്പ് സിയുടെ പോർട്ട് താഴെ വന്നിട്ടുണ്ട് കേട്ടോ. ബിൽഡ് ക്വാളിറ്റി ടോപ്പ് നോച്ച് തന്നെയാണ്, അത് പറയാനൊന്നുമില്ല. അതപ്പോൾ ഇതിങ്ങനെയാണ് നമുക്കിത് എടുക്കേണ്ടത്. അപ്പോൾ ഇതുവഴിയാണ് നമുക്ക് ചാർജിങ്, നമ്മളത് ഊരിയപ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സംഭവം പവർ ഓൺ ആയി. അതുപോലെ തന്നെ ഒരു വൈറ്റ് ലൈറ്റ് താഴെ കത്തും ചെയ്തിട്ട്. അപ്പോൾ എനിക്ക് ബാറ്ററി അത്യാവശ്യം ഉണ്ടെന്നുണ്ട്. PSI കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. നമുക്കിത് ആക്ച്വലി ജസ്റ്റ് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിതിൽ ഓട്ടോമാറ്റിക്കലി അത് ഡിറ്റക്ട് ചെയ്യും. പിന്നെ സെറ്റ് ചെയ്ത് ടെമ്പറേച്ചർ അനുസരിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ പോകാം. അപ്പോൾ ഇതിൻ്റെ മോഡുകളും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും വഴിയെ പറയാം. അപ്പോൾ നമുക്കിതിൻ്റെ മോഡും അതുപോലെ തന്നെ സ്റ്റാർട്ട് ഓൺ പ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും ഡിസ്കസ് ചെയ്യാൻ. എന്നിട്ട് നമുക്ക് അതിന് ശേഷം നമ്മുടെ കാറിലേക്ക് പോകും. കാറിൽ നോക്കാം, നമുക്ക് എന്തായാലും നമ്മുടെ 2 വീലറിൽ നോക്കാം. ആക്ച്വലി സൈക്കിളിലും ഉണ്ട്. സൈക്കിളിൽ നമുക്ക് ഇതിൻ്റെ പോർട്ട് അവൈലബിലിറ്റി പറ്റുകയാണെങ്കിൽ നമുക്ക് നോക്കി നോക്കാം. എന്തായാലും കാറിൽ എന്തായാലും ഫുള്ളി ഇൻഫ്ലേറ്റഡ് ആയിട്ടുള്ള ടയറിന് എന്തായാലും കയറ്റാൻ സാധ്യതയൊന്നുമില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്ക് പവർ നോർമൽ സംഭവത്തിൻ്റെ പവർ എന്തായാലും കിട്ടാൻ ചാൻസ് ഇല്ല. പക്ഷെ നമുക്ക് ഒരു എമർജൻസി പർപ്പസിനൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന തോന്നുന്നു. എന്തായാലും നമുക്ക് ലൈവായിട്ട് തന്നെ നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൽ 4 മോഡ് ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മോഡ് ബട്ടണാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ അവിടെ കാണാം സൈക്കിൾ മോഡ്. അപ്പോൾ 45 PS ആണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് സ്കൂട്ടറിൻ്റെ കൊടുത്തിട്ടുണ്ട്, 2 വീലർ നമ്മുടെ ബൈക്കും കാര്യങ്ങളൊക്കെ, അത് ബാറിലാണ് വന്നേക്കുന്നത് 2.4. പിന്നെ നമ്മുടെ കാറിൻ്റെ വന്നിട്ടുണ്ട്, അതും ബാറിൽ തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് ഈ ബോൾസിൽ അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനുള്ള ഒരു മോഡ് ഓട്ടോമാറ്റിക്കലി ഇത് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിവിടെ വരുന്നത് ലൈറ്റിൻ്റെ സ്വിച്ചാണ്. നമുക്ക് മോഡോട് ലൈറ്റ് കണ്ടായിരിക്കും. ഇപ്പോൾ ഒരു മോഡ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബ്ലിങ്കിങ് മോഡ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു ചെറിയൊരു 2 ടൈപ്പ് ബ്ലിങ്കിങ് മോഡ് വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഓഫ് ആവും ചെയ്യട്ടെ. പിന്നെ നമുക്ക് ഓൺ ആക്കണമെങ്കിൽ നമുക്കിപ്പോൾ PSIയിലാണെങ്കിൽ നമുക്കിത് കൂട്ടാനും കുറയ്ക്കാനാണ് നമ്മുടെ മൈനസും പ്ലസ് സൈനൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ നമുക്കിപ്പോൾ ഞാൻ 30 വെച്ചു. ഇനി നമുക്ക് ജസ്റ്റ് കണക്ട് ചെയ്ത് നമുക്ക് ഈ സെൻറ്റർ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ സാധനം ഓണോ. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഞാൻ ജസ്റ്റ് ഇപ്പോൾ കാണിച്ചു തരാം. ഇത് കുത്തണമൊന്നുമില്ല കേട്ടോ ഓണാക്കാൻ. നമുക്ക് ഈ സെൻറ്റർ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഓണാവും. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഓഫ് ആവും. അതൊരു നല്ലൊരു പരിപാടി തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ശരിക്കും പോർട്ടബിൾ ആണെന്ന് വെച്ചാൽ ഒടുക്കത്തെ പോർട്ടബിൾ ആണെന്ന് പറയുള്ളൂ. എന്ന് വെച്ചാൽ ഇത്രയും ചെറിയൊരു ടയർ ഇൻഫ്ലേറ്റർ ഇപ്പോൾ പക്ഷേ കുറേ അവൈലബിൾ ഉണ്ട്. അതേ ഷേപ്പിൽ കുറഞ്ഞപ്പോൾ വരുന്നുണ്ട്, പ്രോട്ടോണിക്സിൻ്റെ വരുന്നുണ്ട്, കുറേ ബ്രാൻഡ് അങ്ങനെ വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ എല്ലാത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്തായിട്ട് നോക്കിയിട്ട് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നത് നോക്കി വാങ്ങിക്കാട്ടോ. അപ്പോൾ പ്രൈസ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എല്ലാം ഓൾമോസ്റ്റ് സെയിം തന്നെ വരുന്നത്. ഒരു 3000, 2900 ആ റേഞ്ചിലൊക്കെയാണ് എല്ലാം പ്രൈസ് വരുന്നത്. പിന്നെ സർവീസിൻ്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഷവോമിയുടെ സർവീസും ഇതിലും കുറച്ച് മോശം കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ പ്രോട്ടോണിക്സിൻ്റെ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് സർവീസ് ബെറ്റർ ആണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇതിലേക്ക് മാറേണ്ട ആവശ്യം ഞാൻ പറയില്ല. വെച്ചാൽ ഇതിൻ്റെ കുറച്ച് ഇഷ്യൂ വന്നിട്ട് നമ്മുടെ ഒരു ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ ഇഷ്യൂ വന്നിട്ട് സർവീസും കാര്യങ്ങളൊന്നും കിട്ടാണ്ട് ഇപ്പോൾ യൂസ് ചെയ്യാണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓൾട്ടർനേറ്റീവ്സ് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. എന്താ വെച്ചാൽ പ്രോട്ടോണിക്സ് കുറച്ച് ബ്രാൻഡ് വന്നിട്ടുണ്ട്, അത്യാവശ്യം നല്ല സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓൾറെഡി ടയർ ഇൻഫ്ലേറ്റർ ഉണ്ടാക്കുന്ന ബ്രാൻഡിൻ്റെയും നമ്മുടെ റീചാർജബിൾ ടൈപ്പ് വന്നിട്ടുണ്ട്. ഇതേ ഓൾമോസ്റ്റ് ഇത്രയും ചെറിയ സൈസ് ആയിട്ടുള്ളത് തന്നെ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ കാറിൻ്റെ നമ്മുടെ വെഹിക്കിൾസിൻ്റെ അവിടേക്ക് പോകാം. അപ്പോൾ നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇത് ഞാൻ അത്യാവശ്യം ചാർജ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സ്കൂട്ടറിൽ ഒന്ന് ഫസ്റ്റ് തന്നെ നോക്കി നോക്കാം. ഇതിൽ ആക്ച്വലി കയറാൻ കുറച്ച് പാടാണ്. എന്താ വെച്ചാൽ അതിൻ്റെ ടയർ ചെറുതാണല്ലോ. പോപ്പി ഒന്ന് മാറാം. ഇവിടെ നമ്മുടെ പോപ്പി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ഫസ്റ്റ് നമുക്കിതവിടെ വയ്ക്കാം. ഇതിൻ്റെ സൈസ് ഉണ്ടോ, ഡിഫറെൻറ്റ് സൈസിൻ്റെ ഒരു ഇത് കാണുമ്പോൾ എനിക്ക് ശരിക്കും അങ്ങനെ അങ്ങോട്ട് ഫീൽ ചെയ്യുന്നില്ല കയറുമെന്ന് എയർ. പക്ഷേ കയറുമെന്നാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ PSI അത്യാവശ്യം നല്ല വലുതാണ്. പിന്നെ അതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറയാനുള്ളത് ഇതിൻ്റെ ഈ ലെങ്ത്ത് കണ്ടോ, ഇത് ലെങ്ത്ത് ഭയങ്കര കുറവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഫിറ്റ് ചെയ്തതുണ്ടോ, ലെങ്ത്ത് ഭയങ്കര കുറവാണ്. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. നമുക്ക് എന്തായാലും ഇത് കണക്ട് ചെയ്യാം. എന്ന് വെച്ചാൽ നമുക്ക് ഒറ്റ കൈ കൊണ്ട് കണക്ട് ചെയ്യാൻ ഭയങ്കര പാടാതെ. എന്ന് വെച്ചാൽ ലെങ്ത്ത് ഭയങ്കര കുറവായതുകൊണ്ട് നിലത്തിരിക്കില്ല.
ഇത് നമ്മുടെ ആക്ച്വലി ഫ്ലോപ്പാണ് കേട്ടോ. എന്താ വെച്ചാൽ നമുക്കിത് സ്കൂട്ടറിലെ ടയറിൽ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. എന്താ വെച്ചാൽ നമുക്കിത് ഇതിൽ ഇൻസേർട്ട് ചെയ്യാനുള്ള സ്പേസ് നമുക്കിവിടെ കിട്ടുന്നില്ല. പിന്നെ ഇതിൻ്റെ നല്ല കട്ടിയുള്ള ഈ കോയിൽ പോലത്തെ ട്യൂബാണ്. അപ്പോൾ ഇത് ഇങ്ങോട്ട് ഇവിടെ നിന്ന് വളയില്ല. അപ്പോൾ ഇത് കയറാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് നമുക്കിവിടെ ഇല്ല. അപ്പോൾ അതൊരു ഇഷ്യൂ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബൈക്കാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ സ്കൂട്ടറിനെ നോക്കി വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ടയർ നോക്കണം. എന്താ വെച്ചാൽ മിനിമം ഇതെല്ലാത്തിനും നമ്മുടെ എന്താ പറയുക ഹോണ്ടയുടെ എല്ലാത്തിൻ്റെയും ഹോണ്ട ബാക്കി എല്ലാത്തിൻ്റെയും ഒരേ സൈസ് തന്നെ ആയിരിക്കും. ഇതിൻ്റെ സൈസ് വരുന്നത് 12 ഇഞ്ചാണ്. അപ്പോൾ മോസ്റ്റ്ലി എല്ലാ നമ്മുടെ ഇതിൻ്റെയും എന്താ പറയുക സ്കൂട്ടറിൻ്റെ ഒക്കെ ഈ സൈസ് തന്നെ ആയിരിക്കും. അപ്പോൾ സ്കൂട്ടറിൽ ഇത് ഫെയിലാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇത് കയറുന്നില്ല. ടയർ കയറാണ്ടല്ല, പക്ഷേ നമ്മുടെ പോട്ടിലേക്ക് ഇത് സംഭവം കയറുന്നില്ല. നമുക്ക് നമ്മുടെ കാറിൽ നോക്കി നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇനി ബുള്ളറ്റിലും കൂടി നോക്കി നോക്കാം. വേണമെങ്കിൽ ബുള്ളറ്റിൻ്റെ കയറാനും കുറച്ച് പാടാണ്. നമുക്ക് എന്തായാലും ബുള്ളറ്റും കൂടി നോക്കി നോക്കാം. എന്തായാലും ഞാൻ എന്തായാലും ഇത് കണക്ട് ചെയ്തിട്ടാ. ഇതാ ബുള്ളറ്റിൽ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ വയർ ഈ വയറിൻ്റെ ഇഷ്യൂ ഭയങ്കര ഇഷ്യൂ തന്നെയാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ ഉണ്ടാവും ഒരു പിടിക്കാനൊക്കെ ഭയങ്കര പാടാണ്. ഇതിൽ നമുക്ക് ഇപ്പോൾ 21 കാണിക്കുന്നുള്ളൂ. ഞാൻ ആക്ച്വലി നമുക്കൊരു 30 ആക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ഓൺ ചെയ്യാൻ എത്ര സമയം എടുക്കും നോക്കാം. എന്നിട്ട് ജസ്റ്റ് സെൻറ്റർ ബട്ടൺ നിർത്താൻ മതി. കോപ്പി എന്താ കാണിക്കുന്നത് ഇവിടെ? നോയ്സ് ലെവൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ നമ്മുടെ ടയർ ചേട്ടൻ്റെ ആ നോയ്സ് ലെവൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടോ കട്ട് ഓഫ് ആയി. ആ സമയം ഇത് ആക്ച്വലി നമ്മുടെ നോർമൽ നമ്മുടെ ഈ കണക്ട് ചെയ്തിട്ട് എടുക്കുന്ന അതേ ടൈം തന്നെ എടുക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ 20 നിന്നാണ് 30ലേക്ക് എത്തിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു 2 മിനിറ്റൊക്കെ എടുത്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അതിൻ്റെ പെർഫോമൻസും കുഴപ്പമില്ല, സൗണ്ട് നോയ്സും വലിയ ഓവറൊന്നും പറയാനില്ല. പക്ഷേ ഇത് മെയിൻ ഇഷ്യൂ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്യൂ ആയിട്ട് തോന്നിയില്ല. ഇനി നമുക്ക് നമ്മുടെ കാറിൻ്റെ ടയറിലേക്ക് പോകാം. അപ്പോൾ കാറിൽ നമ്മൾ കണക്ട് ചെയ്തു. അതിൽ ഓൾറെഡി നമുക്ക് 31 കാണിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആക്ച്വലി ഉള്ളത് 32 or 31 സെയിം തന്നെയാണ്. അത് ഡിറ്റക്ഷൻ അപ്പോൾ കറക്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഞാൻ റീസെൻ്റ് ചെക്ക് ചെയ്തതിനാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു ഇതിൽ ആക്ച്വലി മോഡൊക്കെ ഉണ്ട്. നമുക്ക് മോഡിൻ്റെ ആവശ്യമൊന്നും ഇല്ല. നമുക്ക് PSL നമുക്ക് ഇട്ടാൽ മതി. നമുക്ക് വേണമെങ്കിൽ ഒരു 31, 32 വെക്കാം. ഒരു PSI കയറി എത്ര സമയം എടുത്ത് നോക്കാം. അത് ശരിക്കും നമ്മുടെ ബൈക്കിനായിട്ട് സമയം എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു PSI കയറാൻ തന്നെ ബൈക്കിനായിട്ട് സമയം കൂടുതൽ എടുക്കുന്നുണ്ട്. പക്ഷേ ഈ വയറ് കണ്ടു, ഈ വയറ് നല്ല ലെങ്ത്ത് വേണമായിരുന്നു. നല്ല ഇഷ്യൂ ആണ്. ഇതിൻ്റെ മെയിൻ നെഗറ്റീവ് ഈ വയറാണ് കേട്ടോ. എന്നുവെച്ചാൽ ഈ വയറിൻ്റെ ലെങ്ത്ത് കുറവ് കാരണം ഇത് കണക്ട് ചെയ്യാനും യൂസ് ചെയ്യാനും ഒക്കെ ഭയങ്കര പണിയാണ്. സംഭവം കാണുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് തോന്നും. പക്ഷേ നമുക്കിത് ഫിറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതിൻ്റെ പോരാത്തതിന് വയറിൻ്റെ ലെങ്ത്തില്ലാത്ത കാരണം അതിൻ്റെ എഡ്ജ് ശരിക്കും തിരിയൂല. എവിടേക്കാണ് പോപ്പിയെ തിരിയൂല. അതുകൊണ്ട് ഭയങ്കര ഇഷ്യൂ ആണ്. എന്താ അപ്പോൾ ഇതിൻ്റെ നമ്മളൊരു പെർഫോമൻസ് അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ട് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് എമർജൻസി യൂസിനൊക്കെ ഉപയോഗിക്കാൻ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ അതിൻ്റെ എന്താ പറയുക എയർ ടയറിൽ നമ്മുടെ നിറയ്ക്കുന്നതിൻ്റെ ഒരു പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ നല്ലതായിട്ട് തന്നെ എനിക്ക് തോന്നിയത്. പക്ഷേ ഈ വയറ് ഒരു മെയിൻ നെഗറ്റീവ് തന്നെയാണ് കേട്ടോ. അത് പറയാൻ ബാക്കി ശരിക്കൊന്നുമില്ല. അത് ഹോണസ്റ്റായിട്ട് തന്നെ നമുക്ക് പറയണം. എന്ന് വെച്ചാൽ അവനവിടെ തുടങ്ങി. അപ്പോൾ അതൊരു നെഗറ്റീവ് തന്നെയാണ്. നല്ല നെഗറ്റീവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം നെഗറ്റീവ് തന്നെയാണ്. എന്ന് വെച്ചാൽ അത് ഭയങ്കര ഇഷ്യൂ ആണ്. വെച്ചാൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ കുറച്ച് പാടാണ്. അവന് വെച്ചിട്ട് പോകാൻ ചിലപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ഈ ഇപ്പോൾ കാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കാറിൻ്റെ ടയറിൻ്റെ മുകളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ സാധനം തൂക്കിയിടേണ്ടി വരും. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഒരു ഇഷ്യൂ വരും ഈ പ്ലഗിൻ്റെ. ബാക്കിയെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഒരു നല്ല പെർഫോമൻസ് തന്നെയാണ്. ഫീച്ചേഴ്സ് നോക്കിയാലും നല്ല പെർഫോമൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ റെക്കമെൻഡ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും പ്രൈസിന് റെക്കമെൻഡ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ആക്ച്വലി അങ്ങോട്ടും ഇല്ലാത്തൊരു ആൻസർ പറയേണ്ടി വരും. എന്ന് വെച്ചാൽ യൂസ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചാൽ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ വയർ ലെങ്ത്തിൻ്റെ ഇഷ്യൂ കാരണം കുറച്ച് പാടാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർക്ക് വാങ്ങിച്ചു വെക്കാമെന്ന് മാത്രം. മറ്റേൻ്റെ ഈ ലെങ്ത്ത് ഭയങ്കര ഇഷ്യൂ ആണ്. അല്ലാത്തവർക്ക് വലിയ പ്രോബ്ലം ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ നമ്മുടെ എയർ നിറയ്ക്കുകയാണെങ്കിൽ ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അതിനൊക്കെ നല്ല തന്നെയാണ് കേട്ടോ. റീചാർജബിൾ ആയതായാലും പെട്ടെന്ന് അത്യാവശ്യം നല്ല ചാർജ് ആവുന്നുണ്ട്. നമുക്ക് Type-C പോർട്ടാണ് വരുന്നത്.
ചാർജ് ചെയ്യാനൊക്കെ സുഖം, ബിൽഡ് ക്വാളിറ്റി നല്ല സൂപ്പർ തന്നെയാണ്. പക്ഷേ വാറണ്ടി കാര്യത്തിലും വേറൊരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഓൾട്ടർനേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചാനൽ കാണാത്തൊരു നമ്മുടെ ജീവൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു നോക്കി. നീ അലമ്പാണിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കാടാ ഹോപ്പി. അപ്പോൾ ചെറിയ ഫ്രണ്ട്സ് പോയി അടുത്ത വീഡിയോ കാണാം.